ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. എല്ലാ കുട്ടികൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ടുണ്ടാക്കിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണാം. നല്ല ടേസ്റ്റിയാണ്, ചുമ്മാ പറയല്ല, കാരണം അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഞാനിതിന് ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മളിതിന് ആവശ്യമായിട്ടുള്ളത് ഇതാ പൊട്ടാറ്റോയാണ്. പൊട്ടാറ്റോ ഞാൻ പൊഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൊന്ന് പ്രസ് ചെയ്താൽ ഓളം ഓപ്ഷൻ വരും. അതിലും പറഞ്ഞ് ക്ലിക്ക് ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടനെ നിങ്ങളെ ഫോണിൽ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ എളുപ്പം കളഞ്ഞെടുക്കാം. അപ്പം നമ്മളിതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉടച്ചെടുത്ത പൊട്ടാറ്റിലോട്ട് 1 teaspoon ജീരകവും 1 teaspoon കുരുമുളക് പൊടിയും അതുപോലെ 1/4 teaspoon മഞ്ഞപ്പൊടിയും പിന്നെ 1-2 teaspoon കോൺഫ്ലവറും പിന്നെ വേണ്ടത് പിന്നെ ഇപ്പോൾ 1/4 teaspoon ഗരം മസാല ഇട്ട് എടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടാണ് ഞാൻ പൊട്ടാറ്റ പൊഴിഞ്ഞെടുത്തത്. അപ്പോൾ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഷേപ്പാക്കിയെടുക്കാം. ഞാൻ ചുമ്മാ ഒരു ഷേപ്പ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ഫോർക്ക് വെച്ചൊന്ന് കട്ട് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് അത്ര ഒരു പെർഫെക്റ്റായി കിട്ടിയില്ല, എനിക്കത്ര തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കത്തി വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ ഇത് ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മിക്സർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ടിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 teaspoon കോൺഫ്ലവറും 2 teaspoon മൈദയും 1/4 teaspoon കുരുമുളകും 1 pinch ഉപ്പും ഇട്ടെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിക്ക് വേറൊന്നും പാടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും അറിയാം, നമ്മളിവിടെ കടയിൽ നിന്നൊക്കെ വാങ്ങി നമ്മൾ പൊരിക്കാൻ വാങ്ങുമല്ലോ കുടൽ, അതാണിത്. അപ്പോൾ ഈ കുടൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ല പൊടിയണ്ട, കുറച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ക്രഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനിതാ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. ഇനി ആ പൊട്ടാറ്റോ ഒന്ന് എടുത്തിട്ട് നമ്മുടെ ഈ മാവിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് അതിൽ വരുന്ന എക്സ്ട്രാ മാവൊക്കൊന്ന് പൊരിച്ചിറങ്ങിയതിന് ശേഷം കുടലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ഇതിലൊന്ന് വല്ല ടിപ്പ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമ്മളതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമില്ല. എന്നിട്ട് അങ്ങനെ നമ്മളിന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മളെല്ലാതും അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ഓരോന്നേക്ക് ഇട്ടെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. അപ്പോൾ താ നമ്മുടെ
അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞത് ചുമ്മാ പറയല്ല, ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ബൈ.